മാണിക്യമലരായ പൂവി മഹദിയാം ഖദീജ ബീവി മക്കയെന്ന പുണ്യനാട്ടിൽ വിലസിടും നാരീ ഖാത്തിമുൻ നബിയെ വിളിച്ച് കച്ചവടത്തിനയച്ചു. കണ്ട നേരം കൽബിനുള്ളിൽ മോഹമോദിച്ചു. കച്ചവടവും കഴിഞ്ഞ് മുത്ത് റസൂലുള്ള വന്ന് കല്യാണാലോചനക്കായി ബീവി തൂനിഞ്ഞേ. പഴയ കാലം മുതലേ നമ്മുടെ ഉമ്മമാരും നമ്മുടെ വീടുകളിലുമെല്ലാം പാടിയിരുന്ന മനോഹരമായ ഒരു പാട്ടാണിത്. പക്ഷേ ഓ എന്റെ ചെറുപ്പക്കാരികളെ, കഥയറിയാതെ ആട്ടം കൊള്ളുകയാണ് നാം. സുബ്ഹാനല്ലാഹ്, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അതേ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ബീവി ഖദീജത്തുൽ കുബ്രാ റളിയല്ലാഹു അൻഹയുടെയും ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഈ മനോഹരമായ ഗാനം ഏതോ ഒരു അഡാർ ലവ് എന്ന് പറയുന്ന ഒരു സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതേ ആ സിനിമയിൽ അവതരിപ്പിക്കുകയും അതിന്റെ പിന്നാമ്പുറങ്ങളിലൂടെ ചില ഗോഷ്ഠികൾ കാണിക്കുകയും അതെല്ലാം നമ്മുടെ ഷെയറുകളായി അതുപോലെ അപ്ലോഡുകളായി സ്റ്റാറ്റസുകളായി നമ്മൾ പ്രദർശിപ്പിക്കുകയും ചെയ്യുന്നത് എത്ര വലിയ അപരാധമാണ്. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇഷ്ടപ്പെടൂല. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊരുത്തപ്പെടൂല. ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ബീവി ഖദീജ റളിയല്ലാഹു അൻഹയ്ക്ക് ഇഷ്ടമല്ല, പൊരുത്തമല്ല. വളരെ ഗൗരവത്തോടെ നമ്മൾ ആലോചിക്കണേ, ചിന്തിക്കണേ. ഞാൻ പറഞ്ഞു വരുന്നത് ബീവി ഖദീജ റളിയല്ലാഹു അൻഹയുടെ ജീവിതം നമ്മൾ പഠിക്കണം. ഒരു സുപ്രഭാതത്തിലുണ്ടായ ഒരു പ്രേമമല്ല കേട്ടോ അതേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഓരോ വിവാഹങ്ങളും അല്ലാഹുവിന്റെ തീരുമാനപ്രകാരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, അല്ലാഹുവിന്റെ തീരുമാനമില്ലാതെ, അല്ലാഹുവിന്റെ ദിവ്യ സന്ദേശമില്ലാതെ അതേ എന്റെ ഒരു കല്യാണവും നടന്നിട്ടില്ല, എന്റെ ഒരു മക്കളുടെ കല്യാണവും ഞാൻ നടത്തിക്കൊടുത്തിട്ടില്ല. എല്ലാവരുമായുള്ള കല്യാണം നടന്നത് അല്ലാഹുവിന്റെ തീരുമാനപ്രകാരമാണ്. ബീവി ഖദീജ റളിയല്ലാഹു അൻഹയദാ അതേ തന്റെ 40ാമത്തെ വയസ്സിൽ 25 വയസ്സുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കല്യാണ ആലോചന നടത്താൻ പ്രത്യേകമായ ചില കാരണങ്ങളുണ്ട്. തന്റെ അടിമയായ മൈസറത്തിന്റെ കൂടെ കച്ചവടത്തിന് വേണ്ടി പറഞ്ഞേക്കുകയാണ് ബീവി ഖദീജ റളിയല്ലാഹു അൻഹ മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഷാമിലേക്ക് കച്ചവടത്തിന് വേണ്ടി പോയപ്പോൾ അതേ വഴിയിൽ വെച്ചുകൊണ്ട് ക്രിസ്തീയ പുരോഹിതനായ നസ്തൂറയെ കാണുന്നതും ആ നസ്തൂറയതാ ഒരു മരത്തിന്റെ തണലിൽ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശ്രമിച്ചു എന്ന കാരണം കൊണ്ട് ഇതൊരു പ്രവാചകനാണെന്ന് സർട്ടിഫിക്കറ്റ് നൽകുകയും മാത്രമല്ല മൈസറത്തെന്ന് പറയുന്ന ആ ബാലൻ നോക്കുന്ന സമയത്തതാ മേഘങ്ങൾ തണലിട്ട് കൊടുക്കുന്നു. ആ മേഘം തണലിട്ട് കൊടുക്കുന്ന അത്ഭുതങ്ങൾ കണ്ണുകൊണ്ട് കാണുകയാണ്. കച്ചവടത്തിൽ വലിയ അത്ഭുതകരമായ ലാഭമുണ്ടാവുകയാണ്. വിഷയം വന്ന് മൈസറത്ത് അതേ ഖദീജ ബീവി റളിയല്ലാഹു അൻഹയോട് പറയുകയാണ്. കണ്ട അത്ഭുതങ്ങൾ, കേട്ട അത്ഭുതങ്ങൾ വിവരിക്കുന്നു. സുബ്ഹാനല്ലാഹ്, കല്യാണ ആലോചന നടത്തുന്നു. അബ്ദുൽ മുത്തലിബിന്റെ നേതൃത്വത്തിൽ കല്യാണം നടക്കുകയാണ്.
അന്ന് ഖദീജ ബീവി റളിയല്ലാഹു അൻഹക്ക് 40 വയസ്സാണ്. മുത്തു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 25 വയസ്സാണ്. 65ാമത്തെ വയസ്സിലാണ് ബീവി ഖദീജ റളിയല്ലാഹു അൻഹ ഈ ലോകത്തോട് വിട പറയുന്നത്. ഈ 25 വർഷത്തോളം നീണ്ടു നിൽക്കുന്ന ജീവിതം എന്ന് പറയുന്നത് ലോകത്തെ എല്ലാ ഭാര്യ ഭർത്താക്കന്മാർക്കും അതേ വലിയ റോൾ മോഡലായ ജീവിതമല്ലേ? തുല്യതയില്ലാത്ത ഭാര്യ ഭർത്താക്കന്മാരല്ലേ? ആ ജീവിതത്തിൽ നിന്നല്ലേ നമ്മൾ കുടുംബ ജീവിതം പഠിക്കേണ്ടത്? സുബ്ഹാനല്ലാഹ്, ഒരു ഭർത്താവിന് കൊടുക്കേണ്ട സർവ്വ പരിചരണവും കൊടുക്കുകയാണ്. ഖദീജ ബീവി റളിയല്ലാഹു അൻഹ വഫാത്താകുന്നത് വരെ വേറെ ഒരു ജീവിതത്തെ കുറിച്ച് മുത്തു റസൂലുള്ളാഹി തങ്ങൾ ആലോചിക്കുന്നില്ല. കല്യാണത്തിന്റെ മുമ്പ് പ്രേമിച്ചതല്ല, കല്യാണം കഴിഞ്ഞതിന്റെ ശേഷമാണ് ശരിയായ പ്രേമമെന്ന് ലോകത്തെ കാണിച്ചു കൊടുത്ത അതേ വലിയ 2 ഭാര്യ ഭർത്താക്കന്മാരാണ് സയ്യിദുൽ കായിനാത്ത് ഖാതിമുൽ അംബിയാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവരുടെ പ്രിയതമയായ ഉമ്മഹാത്തുൽ മുഅ്മിനീൻ ബീബി ഖദീജ റളിയല്ലാഹു അൻഹാ. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞില്ലേ, എന്തേ നബിയെ എന്നും ഖദീജ ബീവിയെ കുറിച്ച് പറയുന്നത്? അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, എന്റെ ഖദീജക്ക് പകരം ഖദീജയല്ലാതെ വേറൊരാളും എത്തുകയില്ല. എനിക്ക് മക്കളെ തന്നത് ഖദീജയാണ്, എനിക്ക് സാന്ത്വനം തന്നത് ഖദീജയാണ്, പ്രതിസന്ധികളുടെയും പ്രയാസഘട്ടങ്ങളിലും എനിക്ക് തുണയായത് എന്റെ ഖദീജയാണ്. മാത്രവുമല്ല, ഖദീജ ബീവി റളിയല്ലാഹു അൻഹയുടെ വഫാത്തിന്റെ സമയം ചരിത്രത്തിൽ ആമുൽ ഹുസ്ൻ, വേദനയുടെ കാലഘട്ടം എന്ന് അറിയപ്പെട്ടില്ലേ? അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എന്റെ സഹോദരിമാരെ, ചെറുപ്പക്കാരെ, ചെറുപ്പക്കാരികളെ, വിഷയമറിയാതെ നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും ഒരു ഗോഷ്ഠി കാണിക്കുമ്പോ, ആ പാട്ടും പാടി എന്തെങ്കിലും വൃത്തികേടുകൾ കാണിക്കുമ്പോ, അത് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ, അല്ലെങ്കിൽ നമ്മുടെ ഫേസ്ബുക്കിലൂടെ, അല്ലെങ്കിൽ നമ്മുടെ യൂട്യൂബിലൂടെ, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റാറ്റസ് ആയിക്കൊണ്ട് അത് പരസ്പരം കൈമാറാനുള്ളതല്ല. ആ ജീവിതത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നല്ല ഈമാനുള്ള ചെറുപ്പക്കാരായി, ചെറുപ്പക്കാരികളായി ജീവിക്കാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. മാപ്പിളപ്പാട്ടെന്ന പേരിൽ പലരും അതേ ആൽബങ്ങൾ ഇറക്കിക്കൊണ്ട് യഥാർത്ഥത്തിൽ പഴയ കാലം മുതൽ തന്നെ നല്ല നല്ല പാട്ടുകളെ ഇവിടെ വ്യഭിചരിച്ചിട്ടുണ്ട്, അപമതിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ സിനിമയിലേക്കും ഈ പാട്ടുകൾ കടന്നു വരുന്നത്. സുബ്ഹാനല്ലാഹ്, മനസ്സുവല്ലാതെ വേദനിച്ചു പോയി. ഓ എന്റെ ചെറുപ്പക്കാരെ, ഞാൻ നിർത്തുകയാണ്. ഞാൻ പറയട്ടെ, ഏതെങ്കിലും ഒരു നൈമിഷികമായ സുഖത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി അള്ളാഹുവിന്റെ റസൂലും അവിടുത്തെ അതേ നമ്മുടെ ഉമ്മയായ ബീവി ഖദീജ റളിയല്ലാഹു അൻഹയും ഇഷ്ടപ്പെടാത്ത പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോയാൽ നമുക്ക് മരിച്ച് ഖബറിൽ പോകേണ്ടവരാണ്. ആഖിറമെന്ന് പറയുന്ന ഒരു ലോകമുണ്ട് എന്ന ബോധം വേണേ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ നന്നാക്കി തരുമാറാവട്ടെ. കാര്യങ്ങളെ ഉൾക്കൊള്ളേണ്ട രൂപത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് ഈമാനികമായ പ്രസരിപ്പ് നമ്മുടെ ജീവിതത്തിൽ പ്രകടമാക്കാൻ യജമാനനായ റബ്ബേ, ഞങ്ങൾക്കും ഞങ്ങളുടെ ചെറുപ്പക്കാർക്കും ഞങ്ങളുടെ ചെറുപ്പക്കാരികൾക്കും നീ തൗഫീഖ് നൽകണം അല്ലാഹ്.